பிடிச்சிட்டியா? பிடிச்சதே அமர்த்தன முடியாது. தளர்த்துருச்சு. ഇതാണ് നല്ല കറുക്കാണ്. കുടിച്ചോ, ആൾക്കാരനെ കുടിച്ചോ. വിട്ടിട്ടിയാ? கருக்கு குடிக்காம போனீங்க. கருக்கு குடிக்கிறது ஒரு ஸ்டைலில் குடிக்காம தெரியுமா உனக்கு? எப்படி ஓலையங்க எடுக்கணும். வாயா, என்ன நடந்துட்டு என்ன போயிட்டு இருக்கு வண்டிட்டு? கொடியெல்லாம் துடைக்கணும். அப்படி கமத்தணும். தலையில் தலை திரிச்சு கமத்தணும். எப்படி சொல்கிறது? ஓட்டையில் அமர்த்திட்டு இதே என்ன கமத்தங்க
ഇങ്ങനെ ടൈറ്റ് എത്തിക്കണം. പൊട്ടിക്കില്ല. അങ്ങനെ പിടി. ഞാൻ പിടിച്ചിട്ട് പറ്റിയാ പിടിച്ചതേ ആകുമ്പോൾ തന്നെ പിടിയാ. തളത്തിരിച്ച് ഇത് വായിക്ക് പറഞ്ഞു. ആ നല്ല വെള്ളമല്ലേ? ആ അടിപൊളിയാ. അതെ ബൈബർ കൊള്ളാല്ല. എങ്ങനെയുണ്ട്? സ്പൂൺ എവിടെ കിട്ടില്ല ടൈസ്പൂൺ. അല്ല ഇങ്ങനെ കുത്തണം ഇവിടെ അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയാ ആണല്ലേ ഈ കുത്താൻ മണ്ണല്ല. അപ്പൊ ക്ലീൻ ചെയ്തിട്ട് അകത്ത് കയറാൻ വേണ്ടി കുത്തിയത് ഇവിടെ. വക്കത്തിന് മണ്ണ് കത്തുന്ന തിരിക്കണം അങ്ങാട് മൊത്തം. ആ ഇത് സെൻറ്ററായിട്ട് വെക്കാം അങ്ങാട്. ഇങ്ങോട്ട് സംശയം സെൻറ്റർ വെക്കാം അങ്ങാട്. കളി പിടിച്ചാൽ മതി. എന്നാ ചേട്ടാ തട്ടിക്കോ. അതറിയൂല. അത് ഷട്ടൊക്കെ നടക്കും. ഇത് പൊത്തിപ്പേക്കും അല്ലേ മൊത്തം. കളയൻ. ആ